1912 ഏപ്രിൽ 17 ആലപ്പുഴ ജില്ലയിലെ തകഴിയിൽ ശ്രീ ശിവശങ്കരക്കുറുപ്പിൻ്റെയും ശ്രീമതി പാർവതിയമ്മയുടെയും മകനായി ശ്രീ തകഴി ശിവശങ്കരപിള്ള ജനിച്ചു. പ്രസിദ്ധ കഥകളി നടൻ ഗുരു കുഞ്ചുക്കുറുപ്പ് തകഴിയുടെ പിതൃ സഹോദരനായിരുന്നു. അച്ഛനും ചക്കും പുറത്ത് കിട്ടുവാശാൻ എന്ന ആളും ആണ് തകഴിയെ നിലത്തെടുത്ത് പഠിപ്പിച്ചത്. അദ്ദേഹം തകഴി സ്കൂളിലായിരുന്നു പ്രൈമറി വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. അമ്പലപ്പുഴ കടപ്പുറം ഇംഗ്ലീഷ് സ്കൂളുകളിൽ നിന്ന് 7ാം ക്ലാസ് ജയിച്ചു. തുടർന്ന് വൈക്കം ഹൈസ്കൂളിൽ ചേർന്നെങ്കിലും 9ാം ക്ലാസ്സിൽ തോറ്റതിനെ തുടർന്ന് കരുവാറ്റ സ്കൂളിലേക്ക് പഠനം മാറ്റി. 10ാം ക്ലാസ് പാസ്സായ ശേഷം തിരുവനന്തപുരം ലോ കോളേജിൽ നിയമ പഠനം പൂർത്തിയാക്കി. തുടർന്ന് കേരള കേസരി പത്രത്തിൽ റിപ്പോർട്ടറായി. കേസരി ബാലകൃഷ്ണപിള്ളയുമായി ഉണ്ടായ പരിചയം തകഴിയെ പാശ്ചാത്യ സാഹിത്യവുമായി അടുപ്പിച്ചു. 1934 നെടുമുടി തെക്കേമുറി ചെമ്പകശ്ശേരി ചിറയ്ക്കൽ കമലാക്ഷിയുമായുള്ള വിവാഹം നടന്നു. 13ാം വയസ്സിൽ ആദ്യ കഥ എഴുതിയ തകഴി 100കണക്കിന് കഥകൾ രചിച്ചിട്ടുണ്ട്. പിന്നീട് നോവലുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നാണ് തകഴിയെ വിശേഷിപ്പിക്കുന്നത്. 1934 ത്യാഗത്തിന് പ്രതിഫലം എന്ന നോവൽ പ്രസിദ്ധീകരിച്ചു. ചെമ്മീൻ എന്ന നോവലാണ് തകഴിയെ ആഗോള പ്രശസ്തനാക്കിയത്. എന്നാൽ രചനാപരമായി ഈ നോവലിനേക്കാൾ മികച്ചു നിൽക്കുന്ന ഒട്ടേറെ ചെറുകഥകൾ തകഴിയുടേതായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കഥകളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്നു. ശ്രീ തകഴി അമ്പലപ്പുഴ മുൻസിഫ് കോടതിയിൽ പി പരമേശ്വരൻ പിള്ള വക്കീലിൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ പങ്കാളിയായി. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിലും തകഴിക്ക് പങ്കുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായും കേന്ദ്ര സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 1983 തകഴിക്ക് പത്മഭൂഷൺ ബഹുമതിയും 1984 ജ്ഞാനപീഠ പുരസ്കാരവും ലഭിച്ചു. കയർ എന്ന നോവലിനായിരുന്നു ജ്ഞാനപീഠം. 2.5 നൂറ്റാണ്ട് കാലത്തെ കഥ പറയുന്ന ബൃഹത്തായ കയർ വിലാസിനിയുടെ അവകാശികൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ നോവലാണ്. 1999 ഏപ്രിൽ 10ാം തീയതി തൻ്റെ 87ാം വയസ്സിൽ കേരളം കണ്ട മഹാനായ ആ സാഹിത്യകാരൻ ജന്മനാട്ടിലെ തറവാട്ടു വീട്ടിൽ വച്ച് അന്തരിച്ചു. ശ്രീ തകഴിയുടെ പ്രധാന കൃതികൾ: അവൻ്റെ സ്മരണകൾ, ആത്മകഥ, 4 പെണ്ണുങ്ങൾ, ആകാശം, കയർ, വെള്ളപ്പൊക്കത്തിൽ, ഒരു എരിഞ്ഞടങ്ങൽ, എൻ്റെ ബാല്യകാല കഥ, ബലൂണുകൾ, ചെമ്മീൻ, തൊട്ടിയുടെ മകൻ, എൻ്റെ ഉള്ളിലെ കടൽ, ഏണിപ്പടികൾ, 2 ഇടങ്ങഴി, അനുഭവങ്ങൾ പാളിച്ചകൾ, അഴിയാക്കുരുക്ക് എന്നിവയാണ്. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന തകഴിയുടെ കൃതികൾ ഏറ്റവും സാധാരണക്കാരുടെ ജീവിതത്തെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്.